പി കെ ശശിക്ക് തിരിച്ചടി ശശി ചെയർമാനായ കോളേജിൽ സി പി എം ഇടപെടൽ നടത്തുന്നു സഹകരണ ബാങ്കുകൾ നിക്ഷേപിച്ച തുക തിരിച്ചുപിടിക്കാൻ തീരുമാനിച്ചു കുമരമ്പത്തൂർ സഹകരണ ബാങ്ക് നിക്ഷേപിച്ച ഒന്ന് കോടി രൂപ പിൻവലിക്കാനാണ് ഇന്നലെ ചേർന്ന ബോർഡ് യോഗം തീരുമാനിച്ചത് പാലക്കാട് സി പി എം ജില്ലാ സെക്രട്ടേറിയറ്റ് അംഗവും മുൻ എം എൽ എയുമായ പി കെ ശശി ചെയർമാനായ യൂണിവേഴ്സൽ കോളേജിലേക്ക് വിവിധ സഹകരണ ബാങ്കുകളിൽ നിന്ന് പാർട്ടി അറിയാതെ പിരിച്ചെടുത്ത തുക തിരിച്ചുപിടിക്കാനാണ് സി പി എം തീരുമാനിച്ചിരിക്കുന്നത് മണ്ണാർക്കാട് എഡ്യൂക്കേഷണൽ സൊസൈറ്റിയുടെ കീഴിൽ പ്രവർത്തിക്കുന്ന യൂണിവേഴ്സൽ ആർട്സ് ആൻഡ് സയൻസ് കോളേജിന് അഞ്ച് കോടി നാൽപ്പത്തി അഞ്ച് ലക്ഷത്തി അൻപത്തി മൂവായിരത്തി അറുന്നൂറ്റി മുപ്പത്തി എട്ട് രൂപയുടെ നഷ്ടം നേരിടുന്നതായി രണ്ടായിരത്തി ഇരുപത് ഇരുപത്തി സഹകരണ ഓഡിറ്റിൽ കണ്ടെത്തിയിരുന്നു ഈ സ്ഥാപനത്തിലേക്കാണ് സി പി എം നിയന്ത്രണത്തിലുള്ള വിവിധ സഹകരണ ബാങ്കുകളിൽ നിന്ന് അഞ്ചു കോടി നാൽപ്പത്തിയൊൻപത് ലക്ഷത്തി മുപ്പത്തി ഒൻപതിനായിരം രൂപ പാർട്ടി അറിയാതെ ശശി ഓഹരിയായി സമാഹരിച്ചത് തുടർന്ന് വിഷയത്തിൽ മണ്ണാർക്കാട് പ്രാദേശിക നേതാക്കൾ രംഗത്തുവരികയും പാർട്ടിക്കകത്ത് വലിയ പൊട്ടിത്തെറികൾ ഉണ്ടാവുകയും ചെയ്തിരുന്നു ഇതോടെ സംസ്ഥാന സെക്രട്ടറി എം വി ഗോവിന്ദിന്റെ നേതൃത്വത്തിൽ ചേർന്ന ജില്ലാ സെക്രട്ടേറിയറ്റ യോഗത്തിൽ ശശിക്കെതിരെ ഉയർന്ന പരാതികളിൽ അന്വേഷണം സംസ്ഥാന സെക്രട്ടേറിയറ്റ് അംഗം പുത്തലത്ത് ദിനേശനെ ചുമതലപ്പെടുത്തി ദിനേശൻ കമ്മീഷൻ്റെ അന്വേഷണം പുരോഗമിക്കുന്നതിനിടെയാണ് കുമരംപുത്തൂർ സർവീസ് സഹകരണ ബാങ്ക് നൽകിയ ഒന്നേ കോടി തിരിച്ചുപിടിക്കാൻ സി പി തീരുമാനിച്ചിരിക്കുന്നത് ഒന്ന് ദശാംശം മൂന്ന് ആറ് കോടി രൂപയിൽ ഇരുപത്തിയഞ്ചു ലക്ഷം രൂപ സ്ഥിര നിക്ഷേപവും ബാക്കി തുക ഓഹരിയുമാണ് കഴിഞ്ഞ അഞ്ചു വർഷമായി ഒരു രൂപ പോലും ബാങ്കിന് ഇതിൽ നിന്ന് ലാഭം കിട്ടിയിട്ടില്ല ഇത്രയും തുക മുടങ്ങിക്കിടക്കുന്നത് മൂലം ബാങ്കിന് വലിയ നഷ്ടമാണ് സംഭവിച്ചതെന്നും ഭരണസമിതി വിലയിരുത്തി ഇനി മുതൽ അയ്യായിരം രൂപയ്ക്ക് മേൽ നൽകുന്ന ഏത് സംഭാവനയും ബാങ്ക് ഭരണസമിതി അറിഞ്ഞിരിക്കണമെന്നും നിർദ്ദേശമുണ്ട് കൂടാതെ യൂണിവേഴ്സൽ കോളേജിലെ ഇരുപത്തി കുട്ടികളെ ബാങ്ക് സ്പോൺസർ ചെയ്ത് പഠിപ്പിക്കുന്നുണ്ട് ഇത്തരത്തിലിനി സ്പോൺസർ ചെയ്യേണ്ടെന്നാണ് ഭരണസമിതിയുടെ തീരുമാനം അതേസമയം ഭരണസമിതി യോഗത്തിൽ നിന്ന് പ്രസിഡന്റ് എൻ മണികണ്ഠൻ മുഹമ്മദ് ഷനൂബ് കോട്ടിൽ നാസർ കൃഷ്ണകുമാർ തുടങ്ങിയവർ വിട്ടുനിന്നു ജനം പാലക്കാട്